അമ്മ വന്നു. ഇവന്മാരെ ഇവിടെ നിന്ന് ഞാൻ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ അകത്തോട്ട് പോകും, ഞങ്ങൾ ഇവിടെ ഇരിക്കാം. ആ ശരി, നിങ്ങൾ ഇവിടെ പോന്ന് ദേവന്മാരെ അവിടെ നിന്ന് അടിച്ചിട്ടുണ്ടാവും. സാധാരണ ഈ കസാരയിലേ ഈ കുടുംബത്തിലെ കാരണവരാണ് ഇരിക്കാറ്. ഞാന് അല്ല, ഇനി മുതൽ നിങ്ങളാണല്ലോ ഇവിടുത്തെ കാരണവര്. ഇരുന്നോളൂ. അടിച്ചിട്ടുണ്ടല്ലേ? രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടല്ലേ? രണ്ടെണ്ണം അടിച്ചു. ഒരു നല്ല കാര്യം നടക്കല്ലേ. പിന്നെ പിള്ളേര് നിർബന്ധിച്ചോണ്ട് അടിച്ചതാ. അവരറിയില്ലേ? കൂട്ടുകാരാ. എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് എപ്പോഴായാലും സന്തോഷത്തിനായാലും ദുഃഖത്തിനായാലും എൻ്റെ കൊച്ചിന് ഇതൊന്നും ഇഷ്ടമല്ല. കല്യാണം കഴിഞ്ഞാൽ ഒരു തുള്ളിയവൻ തൊടാൻ പാടില്ല. അല്ല, കല്യാണം കഴിഞ്ഞിട്ടല്ല, ഇന്ന് മുതൽ ഞാൻ നിർത്തി. ആണേ ക്ലീറ്റോ അനക രണ്ടുപേരും സാക്ഷികളാണ്. ഇനി ഇത് പറ്റൂല. ഇതില്ല കേട്ടാ, അമ്മാവൻ വാക്ക് പറഞ്ഞ വാക്കാണ്. വാക്ക് പറഞ്ഞ പിന്നെ പിന്നെ രാമചന്ദ്രൻ ചേട്ടാ, മറ്റേ വസ്തുവിന്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അറിയാമായിരുന്നു. പിന്നെ എന്താ, പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് അതിനെ കൂടെ ഒന്ന് ചർച്ച ചെയ്താലോ? അതെ, ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ നമ്മൾ തരും ചെയ്യാം. കാരണം ഈ പ്രായത്തിൽ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയല്ലോ. അല്ല, അത് വെച്ചിട്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഓട്ടമാവ അതെല്ലാം കഴിഞ്ഞില്ലേ? ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്ത് കഴിഞ്ഞത്? സാറാ ചുമ്മാക്കടാ. എന്ത് കഴിഞ്ഞത്? ഇയാൾ എന്തെല്ലാം അമ്മാവനെ പറഞ്ഞിട്ടുണ്ട്? എന്റെ സ്വന്തം നിങ്ങളെല്ലാരും അമ്മ അവിടെ കുത്തി അടിച്ചിട്ടേ പേവെള്ളം അടിച്ചിട്ട് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. നീ മനപ്പുറം എന്നെ വിളിച്ചു വരുത്തി പ്രതികാരം ചെയ്യാനായിരുന്നു. ഇത് വേണ്ടായിരുന്നടാ ചേട്ടാ. ഞങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല. അറിഞ്ഞില്ലല്ലേടാ, എല്ലാമാരും കൂടെ അറിഞ്ഞു വെച്ചോണ്ടുള്ള കളി അല്ല. എല്ലാരും കൂടെ നോക്കിക്കോ. എടാ, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തൂല. ഈ കല്യാണം നടത്തൂല. അല്ല രാമേന്ദ്രൻ, ഈ കല്യാണം അറിഞ്ഞു വെച്ചോണ്ട് എല്ലാരും കൂടെ എന്നെ നീ നോക്കിക്കോടാ. ആഹാ, മനപ്പൂർവ്വം പറഞ്ഞു വെച്ചിട്ടടാ. മനപ്പൂർവ്വം എല്ലാരും കൂടെ അല്ലേ? ആഹാ, ഒന്നുകൂടെ എനിക്കത് മതിയായില്ലടാ. അമ്മാവന് സമാധാനമായില്ല. അവന്മാർക്ക് വെള്ളം വാങ്ങിച്ചു കൊടുത്ത് എല്ലാം കുളമാക്കിയപ്പോൾ അമ്മാവന് സമാധാനമായില്ല. കഷ്ടമുണ്ട് കേട്ടോ അമ്മാവ, കഷ്ടമുണ്ട്.